ഇപ്പോൾ വിജയദശമിയോട് അനുബന്ധിച്ച് നാഗ്പൂരിലെ ആർഎസ്എസ് ആസ്ഥാനത്ത് നടക്കുന്ന ആയുധ പൂജാ ചടങ്ങിൽ പങ്കെടുത്ത സർസംഘ് ചാലക് മോഹൻ ഭാഗവത് സംസാരിക്കുകയാണ് തൽസമയം. सबके लिए आदर्श उपस्थित करने वाली माता भगिनी है, उनको निमंत्रित करना, उनका उपस्थित रहना, उनका प्रमुख अतिथि बनना, यह डॉक्टर साहब के समय से ही चलता आ रहा है. श्रीमती अनुसुईयाबाई काले हमारे कार्यक्रम में आ चुकी है. उस समय भारतीय महिला परिषद इंडियन वुमेन्स कॉन्फ्रेंस की उस समय की अध्यक्षा राजकुमारी अमृत कौर भी यहां के शिविर में आ चुकी है. दिसंबर 34 में शिविर हुआ था, उसमें भी अध्यक्षता ऐसी एक महिला ने की थी और तब से चलता आ रहा है. इमरजेंसी के बाद अकोला शहर के भी एक उत्सव की अध्यक्षा, मैं वहां प्रचारक था उस समय, तो कुमुत्ताई रांगणेकर जी औरंगाबाद की रहने वाली, उन्होंने विजयादशमी उत्सव का प्रमुख अतिथि पद भूषित किया था. क्योंकि संपूर्ण समाज को संगठित करना है तो समाज तो दोनों से बनता है. हमारे यहां ये दृष्टि है, पुरुष श्रेष्ठ की महिला श्रेष्ठ, ऐसा वाद हम नहीं करते, क्योंकि हम ये जानते हैं कि दोनों के बिना समाज नहीं बनता, दोनों के बिना सृष्टि नहीं होती, ये दोनों परस्पर पूरक है, ये हमारी भारतीय दृष्टि है. दोनों का काम है और दोनों का काम परस्पर पूरक है. इसलिए व्यक्ति निर्माण का काम करने वाली शाखाएं तो संघ की अलग, राष्ट्रीय राष्ट्र सेविका समिति की अलग, महिलाओं के लिए उनकी चलती है, पुरुषों के लिए हमारी चलती है. लेकिन समाज के बाकी सारे कामों में पुरुष महिला एकत्र मिलकर काम करते हैं, यह चलते आ रहा है. डॉक्टर साहब के समय की जो परिस्थिति थी उस समय व्यक्ति निर्माण के काम के लिए दो संगठन हो गए, लेकिन बाकी सभी कामों में सब मिलकर काम करते हैं, क्योंकि यह पूरकता की दृष्टि है. संपूर्ण समाज का संगठन करना है तो संख्या की दृष्टि से आधा भाग हमारे समाज का मातृशक्ति का है, उसकी उपेक्षा नहीं की जा सकती. उनको भी सशक्त करना पड़ेगा. हमारे यहां उनको माता मानते हैं, वत्सलता उनका गुण है, जगत जननी के रूप में उनकी कल्पना करते हैं. लेकिन ऐसी कल्पना करते करते क्या हमको विस्मृति हो गई पता नहीं, हमने उनकी सक्रियता के दायरे को सीमित कर दिया. और बाद में जो विदेशी आक्रमण हुए, उन आक्रमणों की परिस्थिति में उनकी सुरक्षा के नाम पर इस बंधन को एक वैधता प्रदान हुई. आक्रमण की परिस्थिति चली गई लेकिन बंधन हमने कायम रखे, उनको कभी मुक्त नहीं किया. उनको जगत जननी मानना ठीक है, लेकिन इसका मतलब उनको पूजा घर में हम बंद करके रखे, बाहर ना आने दे, यह ठीक नहीं है. एक तो उनको जगत जननी मान के पूजा घर में बंद करते, अथवा द्वितीय दर्जे का मानकर घर में बंद करके रख देते. ये दोनों अतिवादिताओं को छोड़कर मातृशक्ति को सशक्त बनाना, प्रबुद्ध बनाना, उनको बराबरी के अधिकार से सार्वजनिक कार्यों में, परिवार के कार्यों में, सर्वत्र निर्णय की स्वतंत्रता और निर्णय में बराबरी की साझेदारी देते हुए सक्रिय करना, इसकी आवश्यकता है. 2017 में विविध संगठनों में काम करने वाली और हमारी महिला कार्यकर्ताओं ने सारे भारत का एक बहुत बड़ा मातृशक्ति का सर्वे किया था. सब प्रकार की महिलाएं उसमें उन्होंने सर्वे में ली थी, यानी संन्यासिनियों से लेकर तो बड़े बड़े उद्योग चलाने वाली महिलाओं तक, सबको उसमें लिया था. भारतवर्ष में महिलाओं का इतना समग्र सर्वेक्षण यह पहली बार हुआ है. वो सर्वे प्रसिद्ध भी हुआ, उस सर्वे को सरकार के पास भी दिया गया. दोनों अतिवादिताओं को छोड़कर
मातृशक्ति को सशक्त बनाना, प्रबुद्ध बनाना, उनको बराबरी के अधिकार से सार्वजनिक कार्यों में, परिवार के कार्यों में, सर्वत्र निर्णय की स्वतंत्रता और निर्णय में बराबरी की साझेदारी देते हुए सक्रिय करना, इसकी आवश्यकता है। 2017 में विविध संगठनों में काम करने वाली और हमारी महिला कार्यकर्ताओं ने सारे भारत का एक बहुत बड़ा मातृशक्ति का सर्वे किया था। सब प्रकार की महिलाएं उसमें उन्होंने सर्वे में ली थी, यानी सन्यासिनियों से लेकर तो बड़े बड़े उद्योग चलाने वाली महिलाओं तक, सबको उसमें लिया था। भारतवर्ष में महिलाओं का इतना समग्र सर्वेक्षण ये पहली बार हुआ है। वो सर्वे प्रसिद्ध भी हुआ, उस सर्वे को सरकार के पास भी दिया गया। दिल्ली में ही उसका लोकार्पण निर्मला जी सीतारामन जी के हस्ते हाथ में हुआ था, मैं था वहां पर। उस सर्वे के निष्कर्ष भी यही है, जो सब पुरुष कर सकता है, मातृशक्ति कर सकती है, मातृशक्ति जो सब कर सकती है, वो सब काम पुरुष नहीं कर सकते, इतनी उनकी शक्ति है। और इसलिए उनको इस प्रकार प्रबुद्ध बनाना, सशक्त बनाना, उनका सशक्तिकरण करना, उनको काम करने की स्वतंत्रता देना और कार्यों में बराबरी की सहभागिता देना। दुनिया भर में जो व्यक्तिवादी और स्त्री मुक्तिवादी आंदोलन चलते हैं, उनके पांचवें फेज के बाद अब छठा फेज चल रहा है, उसमें वो भी अपने दृष्टिकोण को अनुभवों से मोड़कर इसी रास्ते पर आ रहे हैं। और इसलिए उस मातृशक्ति के जागरण का महत्वपूर्ण काम अपने परिवार से प्रारंभ करते हुए सार्वजनिक कार्यों में, संगठन संस्थाओं में भी उसको लागू करते हुए हमको समाज के पास ले जाना पड़ेगा, क्योंकि बिना उनके सहभाग से पूर्ण समाज की संगठित शक्ति खड़ी नहीं होगी। और पूर्ण समाज की संगठित शक्ति जब काम करने लगेगी, तब अपने देश के नवोत्थान के सारे प्रयास पूर्ण सफल होंगे, तब तक नहीं होंगे। आज हम उस नवोत्थान की आहट देख रहे हैं। हमारी प्रतिष्ठा दुनिया में बढ़ गई है, हमारी विश्वासार्हता बढ़ गई है। जिस प्रकार से हमने श्रीलंका के संकट में उसकी सहायता की, यूक्रेन के भूमि पर अमेरिका और रशिया की जो लड़ाई हो रही है, उसमें अपने देश के हित को ध्यान में रखते हुए और जागतिक मानवता के हित को भी कम न करते हुए जिस प्रकार की भूमिका हमने रखी, हमारी बात सुनी जा रही है, हमारा वजन बढ़ रहा है, हमको बड़ा आनंद होता है। राष्ट्रीय सुरक्षा के मामले में हम उत्तरोत्तर सफल होते चले जा रहे हैं और स्वावलंबी होते चले जा रहे हैं। कोरोना की विपदा से बाहर आने के बाद अब हमारी अर्थव्यवस्था धीरे धीरे पूर्व स्थिति पर आ रही है और वो आगे जाएगी, इसी भविष्यवाणी दुनिया के सभी अर्थतज्ञ कर रहे हैं। खेल के क्षेत्र में भी नीतियों में जो अच्छा परिवर्तन आया है वो तो है ही, लेकिन हमारे खिलाड़ी ओलंपिक्स में और पैरा ओलंपिक्स में भी अपनी कर्तृत्व को दिखा रहे, विजय प्राप्त करके देश का नाम रोशन कर रहे, अभिमान से हमारा सीना फूल जाता है। अभी अभी दिल्ली में कर्तव्य पथ का उद्घाटन हुआ, लोकार्पण हुआ, उसमें प्रधानमंत्री जी के भाषण में उन्होंने अपने देश के नवोत्थान के इस उदय काल के दृश्य को स्पष्ट किया है। सांस्कृतिक प्रतीक, आर्थिक प्रगति के प्रतीक, हमारे देश के स्वाभिमान के प्रतीक, स्वतंत्रता के लिए जिन्होंने अपना प्राणार्पण किया उनके गौरव के प्रतीक कैसे कैसे खड़े हो रहे, उसके पीछे अपने समाज का कर्तृत्व कैसे दौड़ रहा, इस सारा वर्णन आपने भी सुना है। इस नवोत्थान की आहट को सुनकर हम भी प्रसन्न होते हैं और हम भी
कदम से कदम मिलाकर आगे बढ़ने की इच्छा करते, लेकिन इस दिशा में आगे बढ़ना है तो आत्मनिर्भर, ऐसा शब्द उपयोग करते हैं हम, आत्मनिर्भर भारत की आहट हो रही है, लेकिन हमारी आत्मा क्या है उसकी स्पष्ट जानकारी चाहिए। गोलमोल नहीं चलेगा, क्योंकि आत्मनिर्भरता के पथ का प्रकाश वो आत्मा ही देती है। तो हम क्या है, हमारी आत्मा क्या है, इसकी जानकारी स्पष्ट और शासन प्रशासन समाज नेतृत्व कार्यकर्ता इन सब में समान प्रकार की होनी चाहिए। ऐसा होने से हमारा पथ स्पष्ट होता है, क्योंकि ये प्रगति का पथ सीधा तो नहीं होता है, कोई भी पथ सीधा नहीं होता है, क्योंकि उसको परिस्थिति से जाना पड़ता है और परिस्थिति जैसी है वैसा ही जाना पड़ता है। यहां से मैं निकलूंगा उत्तर दिशा में जाने के लिए, डॉक्टर हेडगेवार भवन कार्यक्रम के बाद मुझे जाना है, लेकिन मुझे जाना पड़ेगा पहले दक्षिण में, बाद में मैं पश्चिम की ओर मुड़ूंगा और फिर उत्तर की ओर जाऊंगा, क्योंकि रास्ता वैसा है। तो ये लचीलापन तो रखना पड़ता है, मुझे उत्तर में जाना है, बीच में पहाड़ हो खाई हो कुछ भी हो, मैं दिशा नहीं बदलूंगा, ऐसा करेंगे तो संकट में पड़ जाएंगे, कदाचित पहुंच नहीं सकेंगे। तो रास्ता निकालने वालों को लचीलापन धारण करना पड़ता है, लेकिन लचीलेपन की मर्यादा भी ध्यान में तब आती है जब अपने स्व की अपने आत्मा की ये जानकारी ये कल्पना अपनी स्पष्ट हो और सबकी समान हो, क्योंकि सबकी समान कल्पना ऐसी होने के बाद एक विश्वास रहता है, उस विश्वास के कारण आपसी समझदारी बनती है, लचीलेपन के कारण अविश्वास नहीं आता है। तो परस्पर समझदारी विश्वास का भी वातावरण बनता है, और जिनको लचीला होना पड़ता है उनको कितना लचीला होना है और कितना नहीं होना है, पैर कहां पक्के जमाने हैं और शाखा पल्लव कैसे कैसे हवा में मोड़ने हैं, इसकी समझदारी प्राप्त होती है। तो उसके कारण संपूर्ण समाज में एक सहचित्तता का वातावरण बनता है, और उस सहचित्तता के कारण प्रगति होती है। प्रत्येक व्यक्ति के और सामूहिक रूप से हमारे समाज के राष्ट्रीय चरित्र का ये महत्व का घटक है सहचित्तता, इसलिए हमारे संगठन मंत्र में उसको स्थान है, समानो मंत्र समिति समानी समानम मनः सहचित्तमेषां, समानम मंत्र अभिमंत्रमेव, सब समान कहा है, चित्त अलग अलग हो सकता है, इसलिए वहां साथ मिलकर चलने का निश्चय यानी सहचित्तता इसको बताया है। उस सहचित्तता के वातावरण में सबको साथ लेकर हमको चलना है, और जैसा मैंने कहा चलना है तो चलते समय कठिनाई आती है, बाधाएं आती है, दो प्रकार की बातों से साधारणता सावधान रहना पड़ता है। पहली बाधा तो हम खुद रहते हैं, गतानुगतिकता स्वभाव की वो बाधा उत्पन्न करती है, रूढ़िप्रियता के कारण वो बाधा आती है। समय बदलता है, समय के साथ बहुत कुछ बदलता है, समय के साथ मनुष्य का ज्ञान भी बढ़ता है, और अज्ञान के कारण कुछ बातों की समझ जो थी वो समाप्त होती है, उसके जगह दूसरी नई समझ आती है, उसके अनुसार चलना पड़ता है। लेकिन रूढ़िबद्धता इस बात को रोकती है, और उसके अनुसार चलना तो है लेकिन बदलकर चलने के चक्कर में बहुत कुछ पहले अनुभव से जो चलते आ रहा है उसमें जो शाश्वत होता है, जैसे हमारी अतिथि महोदया ने बार बार सनातन संस्कृति का उल्लेख किया, वो जो सनातन संस्कृति के मूल्य है उनको छोड़ने से काम नहीं चलता, उसी बुनियाद पर नया युगानुकूल देशानुकूल प्रतिमानक कौन सा होगा
ऐसा विचार करके चलना पड़ता है। तो नित्य नूतन होना पड़ता है, लेकिन चिर पुरातन भी रहना पड़ता है। सनातन और नित्य नूतन ये साथ चलते हैं। बिना सनातन के नित्य नूतनता भटका देती है, कटी पतंग हो जाती है। और बिना नूतनता के वो अंग्रेजी कविता प्रसिद्ध है, ओल्ड ऑर्डर चेंजेथ यील्डिंग प्लेस टू न्यू लेस्ट वन गुड क्वेश्चन शुड करप्ट द वर्ल्ड। परिवर्तन ये दुनिया का नियम है, उसके साथ चलना पड़ता है, लेकिन उसके साथ चलते चलते भटक न जाए इसलिए सनातन पर पैर पक्के रखने पड़ते हैं। ये करने से मन की गतानुगतिकता हमको रोकती है, हमको उससे बाहर आकर अपने उस सनातन संस्कृति के मूल्यों का युगानुकूल देशानुकूल अभिव्यक्ति करने वाला रूप क्या है, संपूर्ण दुनिया से जो आता है उसमें भी लेने लायक क्या है, उसको देशानुकूल कैसे बनाते, ऐसा विचार करना पड़ेगा। दूसरे प्रकार की जो बाधा है, सनातन मूल्यों का क्षरण न हो ये देखकर चलते समय और भी एक बाधा है, वो बाहर से आती है, जो भारतवर्ष की प्रगति को होने नहीं देना चाहते। उसलिए भारतवर्ष के समाज में किसी प्रकार का सद्भाव सामंजस्य जो नहीं चाहते, जिनके स्वार्थों को मार मिलेगी ऐसा उनको डर लगता है ऐसा होने से, वो सारी शक्तियां बाधा उत्पन्न करती है। अब उनके साधन भी होते हैं अपना स्वार्थ साधने के लिए, असत्य विमर्श पैदा करते हैं, गलत विमर्श पैदा करते हैं हमको भटकाने के लिए, हमारे मन में द्वेष उत्पन्न करने का प्रयास करते हैं, हमारे बीच दूरियां बढ़ाने का प्रयास करते हैं। ऐसे सतत उनके प्रयास चलते हैं जिससे इस देश में एक आतंक का वातावरण हो, कलह बढ़े, देश में एक प्रकार से अराजकता हो जाए, नियम कानून के प्रति सम्मान न रहे, किसी को और कोई बंधन न रहे, डर न रहे, अनुशासन न रहे, इस प्रकार की कार्रवाइयां उनकी चलती रही है, वर्णन करने का जरूरत नहीं, हम सबको पता है, हम सब उसको अनुभव कर रहे हैं। और हमको हम उनको पैठ दे इसलिए वो हमसे नजदीकी जताते हैं, जाति के नाम पर, पंथ संप्रदाय के नाम पर, अपने निहित स्वार्थों के नाम पर भी हमारे हमदर्द बनकर आते हैं। उनके इस चंगुल में फंसना नहीं, राष्ट्र विरोधी ऐसी बातों का निर्भयता पूर्वक और निर्मोही होकर अपने पराय का विचार न करते हुए हमको निषेध ही करना पड़ेगा, प्रतिकार भी करना पड़ेगा। शासन प्रशासन इनको नियंत्रित या निर्मूल करने का जो प्रयास करता है उसमें उनके सहयोगी बनना पड़ेगा। ये कार्रवाइयां चल रही है, भोलेपन से समाज उसमें फंसे नहीं। एक बहुत पुराना मराठी भावगीत मुझे याद आता है, शायद लता जी ने ही गाया है, उसमें यह कहा गया है, वाढ़वीत भेद भावा दुष्ट तोचा फिरतो कावा, भेद भावों को बढ़ाते हुए दुष्टता अपने छल कपट कर रही है, गाठुनिया भोलिया जीवा अंधारात घाली लग जाओ, अंधेरे में आघात करेंगे लोगों के भोलेपन का लाभ उठाकर, चित्त नित्य सावध ठेवा, नित्य सावधान रहो, एक लक्ष्य लाओ न डोले, एक लक्ष्य के तरफ अपनी नजर गड़ा के रखो, उस लक्ष्य का भान रख के सावधान रहो। वो लक्ष्य क्या है? स्वाभाविक है, भारत का परम वैभव यही अपना लक्ष्य है, और इस लक्ष्य के लिए
इस प्रकार सजगता से समाज का सबल और सफल सहयोग आवश्यक है, क्योंकि परिवर्तन आता है, परिवर्तन लाने वाले उपकरण रहते हैं, शासन है, प्रशासन है, समाज में तरह तरह के संगठन है, संस्थाएं हैं, एनजीओ काम करती है, लेकिन इन सबकी यशस्विता समाज का जब तक उनको समर्थन मिलता नहीं, समाज में जब तक वो परिवर्तन आता नहीं, तब तक ये सफल नहीं होती। कई इसके उदाहरण है। अब कई बार हम लोग मातृभाषा माध्यम हमारे बच्चे अपनी भाषा को भूल रहे, आजकल लोगों को समझ में नहीं था, तकरार करते, ये भी कहते नीति में चाहिए। अब नई शिक्षा नीति आई, उसके तहत उच्च शिक्षा तक धीरे धीरे मातृभाषाओं का आगमन हो रहा है, आगे चल के लागू हो जाएगा, पुस्तकें भी तैयार हो जाएगी, पढ़ाने वाले भी तैयार हो जाएंगे, लेकिन क्या हम अपने बच्चों को मातृभाषा माध्यम में पढ़ाने के लिए भेजते हैं कि एक जो करियर के लिए अंग्रेजी आवश्यक है? करियर के लिए अंग्रेजी आवश्यक नहीं है, मैं अकेला ये नहीं कहता हूं। पुणे में एक प्रदीप लोखंडे जी है, सप्रेम नमस्कार विनंती विशेष, ऐसा उनका नाम पड़ा है, क्योंकि उनकी एडवर्टाइजमेंट एजेंसी थी तो मार्केट सर्वे करने के लिए वो हर गांव के सरपंच कोतवाल को पत्र भेजते थे कि आपके यहां बाजार है क्या, उस बाजार में लोग क्या खरीदते हैं क्या नहीं खरीदते, उनसे जानकारी लेते थे। उनका डाटा इतना समग्र और पूर्ण है कि उस समय महाराष्ट्र सरकार भी उनसे डाटा लेती थी अगर आवश्यकता पड़ी तो। उन्होंने 6वीं क्लास में स्कूल छोड़ दिया था और वो पुणे में आके एक छापखाने में काम करने लगे। करते करते उन्होंने अपनी शिक्षा भी की, बीकॉम हुए, अपनी एडवर्टाइजमेंट एजेंसी निकाली और इतने बड़े हो गए। वो मुझे मिले थे, वो भी यही बता रहे थे, वो कह रहे थे भागवत जी आप भाषण करते हो तो बड़ा प्रकाशित वगैरह होता है, तो आप एक बात कहो भाषण में, ये बताओ कि अंग्रेजी करियर के लिए आवश्यक नहीं है। करियर जिससे बनता है वो बातें अलग होती है। और आज देखेंगे तो मूर्धन्य अपने देश के जिस क्षेत्र में जितने व्यक्ति है, लगभग सब लोग 80% मैट्रिक तक तो मातृभाषा में ही पढ़े। ऐसा होने के बाद भी और शासन की नीतियां इस ओर आने के बाद भी, अगर हम अपने बच्चों को मातृभाषा में पढ़ाने वाले स्कूलों में नहीं भेजेंगे तो क्या वो नीति यशस्वी होगी और केवल मांग करने से होगा? मातृभाषा की चर्चा तो हम बहुत करते हैं, क्या सब जगह अपने हस्ताक्षर हम अपनी मातृभाषा में करते? क्या हमारे घर पर जो नाम फलक टंगा है, नेम प्लेट, उस पर हमने अपना नाम, अपने कुल का नाम मातृभाषा में लिखा है? अपने घर के कार्य प्रसंगों के निमंत्रण हम भेजते हैं, अपने परिचित मित्र लगभग सब 90% तो भारत के ही होते हैं, रिश्तेदार भी भारत के ही होते हैं, क्या वो हम अपनी मातृभाषा में उनको भेजते हैं? अपने से जब ये परिवर्तन समाज करता नहीं, तब तक मातृभाषा की नीति कैसे सफल होगी? शिक्षा नीति में, और हम कहते हैं संस्कार आजकल नहीं मिलते, संस्कार आने चाहिए, सुसंस्कृत देशभक्त नागरिक बनने चाहिए, लेकिन अपने पाल्यों को स्कूल में भेजते समय हम क्या बताते हैं? ऐसा पढ़ो कि अधिक कमाओगे, ऐसा बताते हैं कि ऐसा पढ़ो कि देश के उत्तम नागरिक बनोगे, ऐसा बताते हैं। पाल्यों को अगर हम ये मंत्र देकर भेज रहे कि कुछ भी करके अधिक कमाने वाली डिग्री लो, तुमको उस डिग्री का ज्ञान लेने की इच्छा हो ना हो, मन के विरुद्ध पैसा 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 ऐसा होने के लिए तुमको वही करना चाहिए, जब तक ये अभिभावक पढ़ाते तब तक छात्र कैसे देशभक्त सुसंस्कृत नागरिक बनेंगे?
वो तो पैसा कमाने वाली मशीन ही बनना चाहेंगे। शुरू समाज से होती है सारी बातें, संस्कार भी समाज में, घर में अभिभावक देते हैं, सामाजिक आयोजनों में और माध्यमों के द्वारा, जननेताओं के द्वारा संस्कारों का वातावरण होता है। केवल विद्यालय महाविद्यालय शिक्षा में संस्कार नहीं मिलते। हमको परतंत्र बनाने वाली शिक्षा जब शासन के संपूर्ण आशीर्वाद से लागू थी स्वतंत्रता के पूर्व, तो हमारे स्वतंत्रता के लिए हमारी सनातन संस्कृति के आधार पर नए भारत की कल्पना करके संघर्ष करने वाले सबके सब लोग उसी शिक्षा पद्धति में से निकले। लोकमान्य तिलक कहां पढ़े थे? गुरुकुल में नहीं पढ़े थे। महात्मा गांधी गुरुकुल में नहीं पढ़े थे। योगी अरविंद गुरुकुलों में नहीं पढ़े थे। डॉक्टर हेडगेवार की शिक्षा अंग्रेजी पद्धति से हुई। लेकिन ये सबके सब लोग देशभक्त सुसंस्कृत लोग क्यों बने? तो केवल स्कूली शिक्षा पे निर्भर नहीं थे, घर का वातावरण, समाज का वातावरण, इसके कारण उनके संस्कार बने। समाज का यह दायित्व बनता है, प्रत्येक परिवार का जो समाज की छोटी इकाई है उसका यह दायित्व बनता है। वहां परिवर्तन नहीं आएगा तो कैसे शिक्षा नीति संस्कार लाने में सफल होगी? दूसरी ऐसी स्वास्थ्य की आवश्यकता रहती है। നടക്കുന്ന ആയുധപൂജാ ചടങ്ങിൽ പങ്കെടുത്ത സർസംഘചാലക് മോഹൻ ഭാഗവത് സംസാരിക്കുകയായിരുന്നു. തത്സമയ സംപ്രേഷണമാണ് പ്രേക്ഷകർ കണ്ടത്. ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം. ഇന്ന് വിജയദശമി ദിവസമാണ്. ആയിരക്കണക്കിന് കുരുന്നുകൾ അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുകയാണ്. സംസ്ഥാനത്തെ വിവിധ ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും വിദ്യാരംഭ ചടങ്ങുകൾ തുടങ്ങി. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. തിരൂർ തുഞ്ചൻപറമ്പ്, കോട്ടയം പനച്ചിക്കാട്, തൃശൂർ തിരുവുള്ളക്കാവ്, പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രം തുടങ്ങി വിവിധ ക്ഷേത്രങ്ങളിൽ വൻ തിരക്കാണ്. പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ ഗവർണർ കുട്ടികളെ എഴുത്തിനിരുത്തി. പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കുട്ടികളെ എഴുത്തിനിരുത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടത്. ഇപ്പോൾ തിരൂർ തുഞ്ചൻ പറമ്പിൽ നിന്നും സി വി അനുമോദ് ചേരുന്നുണ്ട്. അനുമോദ്, രാവിലെ മുതൽ അനുമോദ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ വലിയ തിരക്കാണ് തുഞ്ചൻ പറമ്പിൽ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. നിലവിൽ എങ്ങനെ പുരോഗമിക്കുന്നു എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ? രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വിജയദശമി ദിവസം തിരൂർ തുഞ്ചൻപറമ്പ് വീണ്ടും ഉത്സവാന്തരീക്ഷത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് എഴുത്താണി മണ്ഡപത്തിൻ്റെ എഴുത്ത് കളരിക്ക് അടുത്താണ്. ഇവിടെ തുഞ്ചത്താചാര്യൻ്റെ തൂലികയും അതുപോലെ തന്നെ എഴുത്താണിയൊക്കെ ഇവിടെയാണ് പൂജിക്കുന്നത്. ഇവിടെ കയക്കാത്ത കാഞ്ഞിരമെന്ന് വിശ്വസിക്കുന്ന ആ കാഞ്ഞിരത്തിൻ്റെ ചുവട്ടിലാണ് ഇപ്പോൾ ആളുകളെല്ലാം തന്നെ തൊഴുതു വലം വെച്ച് പോകുന്നത്. നമ്മോടൊപ്പം തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ കോർഡിനേറ്റർ ഡോക്ടർ ശ്രീകുമാർ ചേരുന്നു. നമസ്കാരം. അപ്പോൾ രണ്ട് വർഷത്തൊരു ഗ്യാപ്പ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ വളരെ സന്തോഷത്തിലാണ് തുഞ്ചൻ സ്മാരക ട്രസ്റ്റ്. കാരണം രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും വളരെ സജീവമായൊരു നവരാത്രി കാലം തുഞ്ചൻപറമ്പിന് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. രണ്ടു വർഷം കേവലം ഔപചാരികമായി മാത്രം നടത്തിയിരുന്ന ഒരു ചടങ്ങ് അതിൻ്റെ എല്ലാവിധ പ്രൗഢിയോടും കൂടി അതിനേക്കാൾ ഗംഭീരമായിട്ട് നടത്താനെത്തോണം സാധിക്കുന്നുണ്ട്. ഈ രാവിലത്തെ എഴുത്തിനിരുത്താൻ എത്തുന്ന ആ ആളുകളുടെ ഒരു ജനബാഹുല്യം തന്നെ ഇത് തെളിയിക്കുന്നത് അതാണ്. നമ്മുടെ ഒരു കണക്കൂട്ടലനുസരിച്ച് ഏതാണ്ട് 5000 കുട്ടികൾ ഉച്ചയ്ക്ക് 1 മണിക്കകം ഇവിടെ ആദ്യക്ഷരം കുറിക്കാൻ എത്തുമെന്ന് തന്നെയാണ് കരുതുന്നത്. എഴുത്താശാന്മാരെ എഴുതിക്കുന്ന സരസ്വതി മണ്ഡപത്തിലാണെങ്കിലും എഴുത്തുകാരെഴുതിക്കുന്ന എഴുത്താശാന്മാരെഴുതിക്കുന്ന
കൃഷ്ണശിലാ മണ്ഡപത്തിലാണെങ്കിലും എഴുത്തുകാർ എഴുതിക്കുന്ന സരസ്വതി മണ്ഡപത്തിലാണെങ്കിലും വളരെ സജീവമായ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഒരു രണ്ടു കൊല്ലത്തെ ഇടവേള ആളുകൾ ശരിക്കും ആസ്വദിക്കുന്നു തന്നെ തോന്നുന്നു. കാരണം അതുണ്ട് അതുണ്ട് എഴുത്തിനിരുത്താൻ തന്നെ കഴിഞ്ഞ വർഷം എഴുത്തിനിരുത്താൻ സാധിക്കാത്തവർ ഇത്തവണ ഇവിടെ ഒന്ന് എഴുതിയിരിക്കുന്ന സംഭവങ്ങളൊക്കെ ധാരാളമുണ്ട്. കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നും ഇന്ത്യക്കകത്ത് പുറത്തുനിന്നുള്ള ആളുകൾ വരെ എത്തിച്ചേർന്നു എന്നുള്ള വലിയ സന്തോഷമുള്ള കാര്യമാണ്. പതിവ് പോലെയുള്ള കവികളുടെ വിദ്യാരംഭം പോലുള്ള പരിപാടികളും 5 ദിവസത്തെ വളരെ സജീവമായ വിദ്യാരംഭം കലോത്സവം നടക്കുന്നുണ്ട്. വി കെ ശ്രീരാമനാണ് 1st അത് ഉദ്ഘാടനം ചെയ്തത്. ട്രസ്റ്റ് ചെയർമാൻ എം ടി വാസുദേവൻ നായർ അദ്ദേഹത്തിൻ്റെ ഒരു സജീവ സാന്നിധ്യവും പതിവ് പോലെ ഇത്തവണ ഇവിടെ ഉണ്ട്. എന്തായാലും ഞങ്ങളുടെ ഒരു പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് തന്നെ ഇത്തവണത്തെ വിദ്യാരംഭം പരിസമാപ്തിയിലേക്ക് എത്തുന്നതിൻ്റെ ഒരു സൂചന തന്നെയാണ് ഇപ്പോൾ കിട്ടുന്നത്. സാധാരണ കുറച്ച് പേർക്കൊക്കെ എം ടി സാർ എഴുത്തിനിരുത്തുന്ന ഒരു ചടങ്ങുണ്ട്. ഇത്തവണ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ സ്ഥിതിയുടെ പ്രശ്നങ്ങൾ കൊണ്ട് ഇത്തവണ എഴുത്തിനിരുത്തേണ്ടെന്നുള്ള ഒരു തീരുമാനമാണുള്ളത്. എങ്കിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ആയുസ് മുഴുവൻ ഇതിനായിട്ട് സമർപ്പിച്ച ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. ബാക്കി എഴുത്തുകാരെല്ലാവരും തന്നെ സജീവമായിട്ട് എഴുത്തിനിരുത്താനുണ്ട്. എന്തായാലും വളരെയേറെ പ്രതീക്ഷയിലാണ് ഞങ്ങൾ. ഇവിടെ കുറേ മാറ്റങ്ങളൊക്കെ അതിൽ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് കാഞ്ഞിരത്തറ ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ആകർഷണമാണത്. കാഞ്ഞിരത്തറയുടെ മതിൽ കെട്ടി പുതുക്കി പണിതിട്ടുണ്ട്. അതിൻ്റെ ഒരു കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ പണി തീർന്നത്. അത്തരത്തിലൊരു പുതുമ കൂടി ഇവിടെ ഇത്തവണ പറയാനായിട്ട് ഉണ്ട്. കൈക്കാത്ത കാഞ്ഞിര എഴുത്തച്ഛൻ്റെ ഒരു കാവ്യ സാധന, എഴുത്തച്ഛൻ്റെ ഒരു ഭക്തി കൊണ്ട് കാഞ്ഞിരത്തിൻ്റെ കൈപ്പൂര ഇല്ലാതായി എന്നുള്ളൊരു വിശ്വാസമാണ് ഇവിടെയുള്ളത്. അത് ഒരുപക്ഷെ ലോകത്തെ എവിടെയും ഇല്ലാത്ത ഒരു പ്രതിഭാസമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നു. എങ്കിലും വളരെ സജീവമാണ് വിജയദശമി ദിവസം തിരൂർ തുഞ്ചൻപറമ്പ്. നമ്മളിപ്പോൾ കാണുന്നത് ഈ കാഞ്ഞിരത്തറയുടെ ചുവട്ടിലേക്ക് കുരുന്നുകളുമായിട്ട് അദ്യാക്ഷരം കുറിച്ച കുരുന്നുകളുമായിട്ട് രക്ഷിതാക്കൾ എഴുത്തുന്നതിൻ്റെ ഒരു കാഴ്ചയാണ്. ഇവിടെ ഈ തറയുടെ ചുവട്ടിലുള്ള മണലിൽ കുട്ടികളെ ഹരിശ്രീ എഴുതിക്കുന്ന ഒരു കാഴ്ച. അദ്യാക്ഷരം കുറിക്കുന്നവരല്ല, അത് അല്ലാതെയുള്ള സാധാരണക്കാരും കുട്ടികളും ഒക്കെ തന്നെ ഈ ദിവസം ഇതിൻ്റെ ചുവട്ടിൽ ഹരിശ്രീ കുറിക്കുന്നതിൻ്റെ ഒരു കാഴ്ച കൂടി നമ്മളിപ്പോൾ ഇവിടെ എത്തുമ്പോൾ കാണുന്നുണ്ട്. നേരത്തെ ശ്രീകുമാർ പറഞ്ഞതുപോലെ ഈ തറ എല്ലാം കെട്ടി മനോഹരമാക്കി ആളുകൾക്ക് ഇപ്പോൾ കുറേക്കൂടി കഴിഞ്ഞ വർഷത്തേക്കാൾ മുൻപത്തേക്കാൾ കുറേക്കൂടി നന്നായിട്ട് എഴുതുവാനും മറ്റുള്ള സാഹചര്യങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഒപ്പം ഇവിടെ എത്തിയ ആളുകളുടെ ഒരു പ്രതികരണം നമുക്ക് ചോദിക്കാം. ചേട്ടാ എപ്പോഴും ആദ്യമായിട്ടാണ് വരുന്നത്? അതെ അതെ. ഇവിടെ എഴുതുന്നതിൻ്റെ ഒരു സങ്കല്പം എങ്ങനെയാണ്? ഇവിടെ പറഞ്ഞ നല്ല വിദ്യാഭ്യാസത്തിനൊക്കെ നല്ല ഇതാണ്. കുട്ടികൾ എഴുത്തിനെടുത്തിരുന്നു? കുട്ടിനെ എഴുത്തിരുത്തില്ല, കുട്ടികളെ കഴിഞ്ഞ പ്രാവശ്യം എഴുതി. ഇവിടെ ഈ ദിവസം വന്ന് എഴുതുന്നത് ഒരു ഐശ്വര്യത്തിന്റെ മോളെ എഴുതിയിരുന്നോ? എവിടെ എഴുതിയത്? ആരാ കൂടെയുള്ള? അമ്മയുണ്ട്. പലരും എഴുത്തിന് ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടിയുള്ളവർ മാത്രമല്ല, ഈ വിജയദശമി ദിവസം ഇവിടെ എത്തി ഹരിശ്രീ കുറിക്കുക അതൊരു വിശ്വാസത്തിൻ്റെ കൂടി ഭാഗമാണ്. അപ്പോൾ എഴുത്തച്ഛൻ അദ്ദേഹത്തിൻ്റെ എഴുത്തിലെ മഹിമ മൂലം കയപ്പ് പോയ കാഞ്ഞിരത്തിൻ്റെ ചുവട്ടിൽ അത് എഴുതുമ്പോൾ അത് വിശ്വാസികളെ സംബന്ധിച്ച് ഈ ദിവസം ഏറെ വിശേഷപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഈ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടിടങ്ങളിലായിട്ടാണ് വിദ്യാരംഭ ചടങ്ങുകൾ ഇവിടെ നടക്കുന്നത്. ഒന്ന് എഴുത്താശാന്മാർ, പാരമ്പര്യ എഴുത്താശാന്മാർ എഴുതുന്ന കൃഷ്ണശിലാമണ്ഡപം, അതോടൊപ്പം തന്നെ സാഹിത്യകാരന്മാർ കുഞ്ഞുങ്ങൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്ന സരസ്വതി മണ്ഡപം. ഇത് ഈ രണ്ട് സ്ഥലത്തിന് പുറമെ ആളുകൾ ഏറ്റവും അധികം വരുന്നത് ഈ ഇവിടെയാണ്. എഴുത്തുപുര ഈ അദ്ദേഹത്തിൻ്റെ തുഞ്ചത്താചാര്യൻ്റെ എഴുത്താണിയും മറ്റും ഇവിടെയാണ് സൂക്ഷിക്കുന്നത്, ഇവിടെയാണ് പൂജിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് വലം വെച്ച് കാഞ്ഞിരത്തിൻ്റെ ചുവട്ടിൽ ഹരിശ്രീ കുറിച്ച് മടങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തുഞ്ചൻപറമ്പിലെ ഏറ്റവും വിശേഷപ്പെട്ട കാഴ്ചകളിൽ ഒന്നുകൂടിയാണ് ഈ എഴുത്തുപുരയ്ക്കടുത്തുള്ള ഈ കാഞ്ഞിരമരത്തിൻ്റെ ചുവട്ടിലെ മണലിലുള്ള ഹരിശ്രീ കുറിക്കൽ. അനുമോദാണ് തുഞ്ചൻപറമ്പിൽ നിന്നും വിശദാംശങ്ങൾ പങ്കുവച്ചത്. രാവിലെ മുതൽ വലിയ തിരക്കാണ് തുഞ്ചൻപറമ്പിൽ അനുഭവപ്പെടുന്നത്. 2 വർഷത്തെ നിയന്ത്രണങ്ങളോടെയാണ്, കോവിഡ് കാലത്ത് 2 വർഷം മുമ്പ് വിജയദശമി കടന്നുപോയത്, നിയന്ത്രണങ്ങളോടെയാണ് അവിടെ ചടങ്ങുകളെല്ലാം നടന്നത്. ഇന്നിപ്പോൾ നിരവധി ആളുകൾ രാവിലെ മുതൽ തന്നെ തുഞ്ചൻപറമ്പിലെത്തി കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുകയാണ്. അനുമോദാണ് അവിടെ നിന്നും വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലും വിജയദശമിയോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ക്ഷേത്രത്തിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പുലർച്ചെ 4 മണി മുതൽ തന്നെ എഴുത്തിനിരുത്തൽ ചടങ്ങ് ആരംഭിച്ചിട്ടുണ്ട്. സരസ്വതി മണ്ഡപത്തിന് സമീപത്തായി പ്രത്യേകം തയ്യാറാക്കിയയിടത്തിലാണ് ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. കെ വി ബൈജു അവിടെ നിന്നും ചേരുന്നുണ്ട്. ബൈജു, എന്തായാലും നവരാത്രി ആഘോഷം തുടങ്ങിയത് മുതൽ തന്നെ കൊല്ലൂരിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വിജയദശമിയുടെ ദിനത്തിൽ എത്തി നിൽക്കുമ്പോൾ അത് പറയേണ്ട, അത് ഇരട്ടിയിലധികം തിരക്കായി മാറുകയുമുണ്ട്. എങ്ങനെയാണ് അവിടെ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്?
രഞ്ജിനി, തീർച്ചയായും കൊല്ലൂരിലെ പ്രധാന ഉത്സവമാണ് നവരാത്രി, ഒപ്പം വിദ്യാരംഭ ചടങ്ങുകളും. എന്തായാലും പുലർച്ചെ മുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് വലിയ തിരക്ക് തന്നെയാണ്. ഇപ്പോഴും ഇത്തരത്തിലുള്ള തിരക്ക് കൂടി വരികയാണ്. എന്തായാലും 4 മണിക്ക് തന്നെ നട തുറന്ന് എഴുത്തിനിരുത്തൽ ആരംഭിച്ചു. ക്ഷേത്ര മേൽശാന്തി രാമചന്ദ്ര അടികയുടെ കാർമ്മികത്വത്തിലാണ് ഇവിടെ ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. ഒപ്പം 20 പുരോഹിതന്മാരുടെ നേതൃത്വം നൽകുന്നുണ്ട്. സരസ്വതി മണ്ഡപത്തിലും സമീപത്തായുള്ള പ്രദേശങ്ങളിലുമാണ്, ഈ സ്ഥലങ്ങളിലുമാണ് ഇത്തരത്തിൽ എഴുത്തിരുത്തൽ ചടങ്ങ് നടക്കുന്നത്. വളരെ ചിട്ടയായ രീതിയിൽ നിരയായി ഇരുന്നുകൊണ്ടാണ് ഇത്തരത്തിൽ എഴുത്തിരുത്തൽ പുരോഗമിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ 8 ദിവസവും കൊല്ലൂരിൽ വലിയ തിരക്കാണ്. ഇന്ന് പ്രത്യേകിച്ച് 4-5 മണിക്കൂറും ക്യൂ നിന്നാണ് ദേവി ദർശനം സാധ്യമാകുന്നത്. ഇന്നെന്തായാലും 1:30 എഴുത്തിരുത്തൽ ചടങ്ങ് സമാപിക്കും. ഇന്ന് രാത്രി നടക്കുന്ന വിജയോത്സവത്തോടെയാണ് ഈ കൊല്ലൂരിലെ 9 നീണ്ടുനിന്ന നവരാത്രി മഹോത്സവത്തിന് പരിസമാപ്തി കുറിക്കുന്നത്. 2 വർഷങ്ങൾക്ക് ശേഷം, വലിയ ഇടവേളയ്ക്ക് ശേഷം, കോവിഡ് നിയന്ത്രണങ്ങളെല്ലാം പൂർണ്ണമായും ഒഴിവാക്കിയതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ആൾക്കാർ തന്നെയാണ്, കൂടുതൽ ആൾക്കാരാണ് തന്നെയാണ് ഈ അമ്പലത്തിൽ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നാണ് കൂടുതൽ പേരും ഇവിടെ എത്തുന്നതും. ഇതിനായി പ്രത്യേക ബസ് സർവീസുകൾ, അതായത് മംഗളൂരിൽ നിന്ന് പ്രത്യേക ബസ് സർവീസുകൾ, ഒപ്പം ഈ കൊങ്കൺ വഴിയുള്ള എല്ലാ ട്രെയിനുകളും ബൈന്ദൂർ സ്റ്റോപ്പിൽ, അതായത് മൂകാംബിക ക്ഷേത്രത്തിന് തൊട്ടടുത്തായുള്ള ബൈന്ദൂർ സ്റ്റേഷനിൽ നിർത്തുന്നുമുണ്ട്. എന്തായാലും ഇന്ന് ഉച്ചവരെ ഈ തിരക്ക്, ഈ ഉച്ചയ്ക്ക് ശേഷവും ഇത്തരത്തിലുള്ള എഴുത്തിരുത്തൽ ചടങ്ങ് നീണ്ടുപോകും എന്നാണ് ക്ഷേത്രം അധികൃതർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വിപുലമായ ഒരുക്കങ്ങൾ തന്നെയാണ് കൊല്ലൂരിൽ എഴുത്തിരുത്തൽ ചടങ്ങിനായി ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായും കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. സരസ്വതി മണ്ഡപത്തിന് സമീപം തയ്യാറാക്കിയിരിക്കുന്ന പ്രത്യേക ഇടത്തിലാണ് ഇപ്പോൾ എഴുത്തിനിരുത്തൽ ചടങ്ങ് പുരോഗമിക്കുന്ന. വലിയ തിരക്കാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന് അനുഭവപ്പെടുന്നത്. കൊല്ലൂർ മൂകാംബികയിൽ നിന്നും പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ അവിടെ സുവി വിശ്വനാഥനാണ് ചേരുന്നത്. സുവി, രാവിലെ മുതൽ വലിയ തിരക്കാണ്, നിയന്ത്രണങ്ങൾ എല്ലാം 2 വർഷത്തെ നിയന്ത്രണങ്ങളെല്ലാം കഴിഞ്ഞുള്ള ഒരു വിജയദശമി ദിനത്തിൽ എത്തി നിൽക്കുമ്പോൾ എന്താണ് പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നുള്ള കാഴ്ചകൾ? പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിൽ വിദ്യാരംഭം ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. നിരവധി കുരുന്നുകളാണ് ഇവിടെ എഴുത്തിനിരുത്താൻ വേണ്ടി എത്തിയിരിക്കുന്നത്. വളരെ വിശേഷപ്പെട്ടതാണ് പറവൂർ മൂകാംബിക ക്ഷേത്രം എന്നാണ് ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ നിരവധി പേർ, ഏതാണ്ട് 3000 കുട്ടികൾ ഇന്നിവിടെ എഴുത്തിനിരുത്തിനായി എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂകാംബിക ദേവിയുടെ ചൈതന്യം ഉൾക്കൊള്ളുന്ന പറവൂർ മൂകാംബിക ക്ഷേത്രത്തിൽ സരസ്വതി ദേവിയുടെ രൂപത്തിലാണ് ഭഗവതി ഉള്ളത്. താമര കുളത്തിൽ ഭഗവതി ഉള്ള ഒരു സങ്കല്പമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഒരു തുടക്കം, അറിവിന് തുടക്കം കുറിക്കുക എന്നത് ഏറെ വിശേഷപ്പെട്ട ഒരു അനുഭവമായിട്ടാണ് വിശ്വാസികൾ കരുതുന്നത്. നിരവധി പേരാണ് ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. കോവിഡ് ഇടവേള കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇത്തവണ ക്ഷേത്രത്തിൽ വലിയ തോതിലുള്ള തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. കോവിഡ് ഇടവേളയ്ക്ക് ശേഷം എത്തുന്ന ആദ്യ നവരാത്രി ആഘോഷങ്ങളാണ് ഇത്. പുലർച്ചെ 4 മണിയോടുകൂടി തന്നെ ക്ഷേത്രം തുറന്നിരുന്നു. അത് കഴിഞ്ഞ് അഭിഷേകവും ചാർപ്പും ഉൾപ്പെടെയുള്ള മറ്റ് ചടങ്ങുകൾക്ക് ശേഷമാണ് ഈ ക്ഷേത്രത്തിൽ വിദ്യാരംഭം ചടങ്ങുകൾ ആരംഭിച്ചത്. 4:45 വിദ്യാരംഭം ചടങ്ങുകൾ ആരംഭിച്ചു. ക്ഷേത്രത്തിൽ നിന്ന് സരസ്വതി ദേവിയുടെ ചൈതന്യത്തോടൊപ്പം ദീപവും കൊണ്ടുവന്ന് സരസ്വതി മണ്ഡപത്തിൽ കൊളുത്തിയതിന് ശേഷമാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ഏതായാലും വലിയ സവിശേഷത ഉള്ളതാണ് ഇന്നത്തെ ദിവസം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമ്മൾ നിരവധി ആചാര്യന്മാർ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. നിരവധി ആചാര്യന്മാരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ നവരാത്രിയുടെ ഒരു പ്രത്യേകത? നവരാത്രി എന്ന് വെച്ചാൽ വിദ്യാരംഭത്തിന്റെ തുടക്കം. എല്ലാ കുഞ്ഞും കുട്ടികൾ ആദ്യക്ഷരം കുറിക്കുന്നു. ഗുരുക്കന്മാരെ കീഴിൽ അമ്മയുടെ മൂകാംബി സന്നിധാനത്തിൽ നല്ല ഭക്തിയുണ്ടായി, നല്ല വിദ്യാഭ്യാസം ഉണ്ടാവണം, നല്ല ബുദ്ധി ഉണ്ടാവണം, എല്ലാം കൊണ്ടും ഐശ്വര്യപ്രദമായ ദിവസമാണ് നവരാത്രി. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത? ഈ ക്ഷേത്രം വളരെ പുരാതനമായ കൊല്ലൂർ മൂകാംബിയുടെ അതേപോലെ താമരപ്പൊയ്യയിലിരുന്ന് അമ്മ വീണാധാരിണിയായിട്ട് ഇരുന്ന് എല്ലാവർക്കും അനുഗ്രഹം വർഷിക്കും. അതാണ് ഈ മൂകാംബിയുടെ പ്രത്യേകത. ഇത്രയും ജനലക്ഷങ്ങൾ വന്ന് കുഞ്ഞുങ്ങളെ നാനാദിക്കിൽ നിന്ന് വന്ന് അക്ഷരം ആദ്യക്ഷരം കുറിക്കും. നിരവധി കുട്ടികളാണ് ഇത്തരത്തിൽ ആദ്യാക്ഷരം കുറിക്കാനായി എത്തിയിരിക്കുന്നത്. ആചാര്യൻ പറഞ്ഞതുപോലെ തന്നെ താമരപ്പൊയ്കയിലാണ് ദേവി ഉള്ളത്. കൊല്ലൂർ ക്ഷേത്രത്തിന്റെ അതേ മാതൃകയിലാണ്
ഈ പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രം ഇത്തരത്തിലുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം കൂടിയാണ് ഇവിടെയുള്ളത് ഇവിടത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ വളരെ സമ്മിശ്രമായ ഒരു കാഴ്ചകളാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുക ചില കുട്ടികൾ വളരെ നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ പെൺകുട്ടികളാണ് ഏറ്റവും സഹകരിച്ചുകൊണ്ട് എഴുത്തിനിരുത്തൽ ചടങ്ങിന് ഇരിക്കുന്നത് മറ്റ് ആൺകുട്ടികൾ ഏതാണ്ട് കരയുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളത് ഇന്ന് ഇപ്പോൾ ആദ്യം ആശാൻ ഹരിശ്രീ എന്നത് നാവിൽ കുറിക്കും അതിനുശേഷം കുട്ടിയുടെ പിഞ്ചു മോൾ കുട്ടിയുടെ നടുവിരലിലോ അല്ലെങ്കിൽ മോതിരവിരലിലോ കൊണ്ട് ഹരിശ്രീ എഴുതിക്കുന്നതോടുകൂടിയാണ് ഈ ചടങ്ങുകൾ പൂർത്തിയാവുക അതിനുശേഷം ആചാര്യന് ദക്ഷിണയും നൽകി ഭഗവതിയെ തൊഴുത് ദേവിയെ തൊഴുത് അതിനുശേഷമാണ് ഈ കുട്ടികൾ അതുപോലെ തന്നെ രക്ഷിതാക്കളും മടങ്ങുക ഏതായാലും വിശേഷ ദിവസമാണ് നിരവധി കുരുന്നുകളാണ് ഇപ്പോൾ ആദ്യാക്ഷരം കുറിക്കാനായി ഇവിടെ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് വിജയദശമിയാണ് ആയിരക്കണക്കിന് കുരുന്നുകളാണ് അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്നത് എല്ലാ ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത് തുഞ്ചൻപറമ്പിലായാലും തിരുവനന്തപുരം തുഞ്ചൻ സ്മാരകത്തിലായാലും ദക്ഷിണ മൂകാംബിക ക്ഷേത്രം പരവൂരിലായാലും എല്ലായിടത്തും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ രാവിലെ പുലർച്ചെ മുതൽ തന്നെ എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട് നിരവധി പേരാണ് അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് കൊല്ലൂരിൽ വിജയദശമി ദിനത്തിൽ മാത്രമല്ല നവരാത്രി ആഘോഷം തുടങ്ങിയത് മുതൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് മഹാനവമി ദിനമായ ഇന്നലെയും വലിയ തിരക്കായിരുന്നു വിജയദശമി ദിനത്തിൽ എത്തി നിൽക്കുമ്പോൾ ആ തിരക്ക് ഇരട്ടിയാകുകയാണ് അങ്ങനെ നിരവധി പേർ ഇങ്ങനെ ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും എല്ലാം എത്തി അറിവിന്റെ ആദ്യാക്ഷരം കുരുന്നുകൾക്ക് പകർന്നു നൽകിയാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരുവനന്തപുരം തുഞ്ചൻ സ്മാരകത്തിൽ എത്തി കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകുന്ന ദൃശ്യങ്ങളാണ് സൈനികർക്കൊപ്പം ദസറയാഘോഷിച്ച് പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗ് ഉത്തരാഖണ്ഡിലെ ചമോലിയിലെ ഓലി സൈനിക താവളത്തിൽ രാജ്നാഥ് സിംഗ് ആയുധപൂജ നടത്തി സൈനികരുമായി രാജ്നാഥ് സിംഗ് സംവദിച്ചു സൈനിക മേധാവി ജനറൽ മനോജ് പാണ്ഡെ പ്രതിരോധമന്ത്രിക്ക് ഒപ്പമുണ്ടായിരുന്നു ക്ഷണി സമർപ്പയാമോഖരീമോദ്രശുവരീശ്വരീർവീരുധ പാരൈഷ്ണവ മല്യാദീനി സുഗന്ധിനി മാലിത്യാദീനി വൈ പ്രഭോ മയാഷ്ടാനി പുഷ്പാണി പൂജാർത്ഥം പ്രതിഗ്രീയതാം ഭൂർഭുവസഗണപതി ഗണേശാംബികാഭ്യാം നമഃ അപാംപതേ വരുണ ദേവായ നമസ്കരോമി ഓം ഭൂർഭുവസഗണേശാംബികാഭ്യാം നമഃ അപാംപതേ വരുണ ദേവായ ഗൗരിയാദി സൗരസ് മാതൃകാഭ്യാം ദിവ്യാദി സൗരസ് യോഗനഭ്യം നമഃ വാർത്തകൾ അവസാനിക്കുന്നില്ല വാർത്തകൾ തടസ്സമില്ലാതെ ന്യൂസ് 18 യൂട്യൂബ് ചാനൽ ജമ്മു കാശ്മീരിലെ ഷോപ്പിയാനിൽ രണ്ടിടങ്ങളിലായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ നാല് ഭീകരരെ വധിച്ച സുരക്ഷാസേന ദ്രാച്ചു മേഖലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ മൂന്ന് ഭീകരെയും മുളു മേഖലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരനെയുമാണ് സുരക്ഷാസേന വധിച്ചത് ദ്രാച്ചിൽ കൊല്ലപ്പെട്ട മൂന്ന് ഭീകരും നിരോധിത ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ളവരാണെന്ന് കശ്മീർ DGP വിജയ്കുമാർ അറിയിച്ചു മുളു മേഖലയിൽ ഏറ്റുമുട്ടൽ പുരോഗമിക്കുകയാണ് ഇപ്പോൾ ശശി തരൂർ മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം സംഗീത വിദ്യാരംഭം ഇത് ഞാൻ എല്ലാ വർഷവും ചെയ്യുന്നതാണല്ലോ നിങ്ങൾക്കറിയാം അപ്പൊ ഈ വർഷവും വന്നു അതിലെല്ലാം വലിയ പ്രത്യേകത കോവിഡ് സമയത്തുണ്ടായിരുന്നില്ല അത് ശരിയാണത് അപ്പൊ കോവിഡ് കഴിഞ്ഞിട്ട് വലിയ ആൾക്കൂട്ടം കാണുന്നതിൽ വലിയ അതിശയവുമില്ല ചിലവര് കുറച്ച് പ്രായമുള്ള കുട്ടികൾ ഈ രണ്ടു വർഷം ചെയ്യാൻ സാധിക്കാത്തവരെ കൊണ്ടുവന്നു അല്ലെങ്കിൽ സാധാരണ നമ്മളുടെ കുഞ്ഞുങ്ങൾ തന്നെ കണ്ടത് നന്നായിരുന്നു ഇത് എല്ലാ വർഷവും ഞാൻ 13 വർഷമായി ചെയ്യുന്ന ഒരു കാര്യമാണ് എനിക്ക് വലിയ ഇഷ്ടമാണിത് ചെയ്യാൻ നമ്മൾക്ക് ഈ സംസ്ഥാനത്തിന്റെ വലിയൊരു ശക്തിയാണ് നമ്മൾക്ക്
പഠിപ്പും വായനയും എഴുത്തും വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ ആ ശ്രദ്ധ അത് കേരളത്തിന്റെ എല്ലാം വെച്ച് വലിയ ശക്തി. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു അഭിമാനമുണ്ട് തിരുവനന്തപുരത്ത് വന്ന് വിദ്യാരംഭം ചെയ്യാൻ. പ്രചാരണമൊക്കെ നടക്കുന്നുണ്ട്, പല രീതിയിൽ നടക്കുന്നുണ്ട്. ഒരു വഴി ടെലിഫോൺ വഴിക്ക്, ഒരു വഴി നേരെ ആൾക്കാരെ കണ്ടിട്ട്, ചിലപ്പോൾ നിങ്ങളുടെ മാധ്യമ വഴിക്ക്. വലിയ പിന്നെ റാലികളൊക്കെ നടത്തിയിട്ട് കാര്യമില്ല, അങ്ങനെയുള്ള ഇലക്ഷൻ അല്ല ഇത്. നമ്മൾക്ക് ഉള്ള തെരഞ്ഞെടുപ്പിന്റെ ആൾക്കാരൊക്കെ കുറച്ചൊക്കെ സ്കാറ്റേർഡാണ്, നമ്മുടെ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തും കാണും. അതനുസരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ഇൻഡയറക്റ്റ് പ്രചരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ആകെ ഇനി നമ്മൾക്ക് അറിയാമല്ലോ 11 ദിവസമേ ഉള്ളൂ ഈ തെരഞ്ഞെടുപ്പിൽ, എങ്ങനെയെങ്കിലും ആൾക്കാരെ എത്തിക്കണം, അതാണ് നമ്മുടെ ശ്രമം. പിന്നല്ലാണ്ടേ ഇതൊരു സീക്രട്ട് ബാലറ്റ് ആണ്. ഒരു ജനാധിപത്യത്തിന്റെ അകത്ത് നമ്മളുടെ ജനങ്ങളുടെ അഭിപ്രായം അറിയാനല്ലേ ഒരു ബാലറ്റ് നടത്തുന്നത്. അതിന് രഹസ്യമായിട്ട് തന്നെ ആൾക്കാർ വോട്ട് ചെയ്യേണ്ടത്. ബാലറ്റ് പേപ്പറിൽ ഒരു അടയാളം കാണുന്ന എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ ബാലറ്റ് ബോക്സിനെ ഇവിടുന്ന് സീൽ ചെയ്ത് കഴിഞ്ഞാൽ ഡൽഹിയിലെ സ്ഥാനാർത്ഥികളുടെ മുമ്പ് തുറന്നിട്ട് എല്ലാ ബാലറ്റ് പേപ്പറിനെയും മിക്സ് ചെയ്ത് കലക്കിയിട്ടാണ് ഇവർ എണ്ണാൻ തുടങ്ങുക. അപ്പൊ ആർക്കും ഒരു ഭയവും വേണ്ട, ചില സംസ്ഥാനങ്ങൾ കൂടുതലോ ചുരുങ്ങിയോ വോട്ടുണ്ട് അങ്ങനെയൊന്നും ഒരു കണക്കേ ഉണ്ടാവില്ല. ഇത് ജനങ്ങൾക്ക് അവർ സ്വന്തം അഭിപ്രായം അറിയിക്കാനാണ്. ജനങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ ജനങ്ങളല്ല, നമ്മുടെ പാർട്ടി പ്രവർത്തകർ, പ്രവർത്തകർക്ക് അവരുടെ അഭിപ്രായം അറിയാനൊരു അറിയിക്കാനൊരു അവസരമാണത്. ഇത് നല്ല തന്നെ എന്റെ അഭിപ്രായത്തെ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടി ബാക്കി എല്ലാ പാർട്ടികൾക്കൊരു ഒരു മാർഗം കാണിക്കുകയാണ്. ഈ രാജ്യത്തിൽ ജനാധിപത്യത്തിന്റെ പേരിൽ നമ്മൾ മത്സരിക്കുമ്പോൾ പാർട്ടികളുടെ അകത്തും ഇങ്ങനെ ജനാധിപത്യം വേണ്ടേ? അതാണ് നമ്മൾ ചെയ്യുന്നത്. നോക്കൂ, ഒരു ഇലക്ഷൻ അതോറിറ്റി ഉണ്ട്, നമ്മളുടെ ദേശീയ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മീഷൻ ഉള്ള പോലെ അവരാണ് ഇതിനൊക്കെ നോട്ട് ചെയ്യേണ്ടത്. എന്തായാലും എനിക്കറിയാം, പല മാധ്യമക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇത് പ്രത്യേകിച്ച് ഒന്ന് രണ്ട് കാര്യം കേരളത്തിൽ പറഞ്ഞത് ഒരു പക്ഷേ ആ നിർദ്ദേശം ആ സർക്കുലർ ഇറങ്ങുന്ന മുമ്പായിരുന്നു. എന്തായാലും അവസാനത്തിൽ ഒരാൾ അവരുടെ സ്വന്തം അഭിപ്രായം പറഞ്ഞു, അതിന്റെ അർത്ഥമല്ല മറ്റേവരെല്ലാവരും അതുപോലെ ചെയ്യണമെന്ന്. എല്ലാവർക്കും സ്വന്തം അഭിപ്രായം ഉണ്ടാവും, അതുകൊണ്ടല്ലേ നമ്മുടെ ജനാധിപത്യത്തിൽ വന്നിരിക്കുന്നത്, ഒരു രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്നത്. സ്വന്തം അഭിപ്രായത്തെ സ്വന്തം വിഷയങ്ങൾ മനസ്സിലാക്കി ഈ പാർട്ടിയുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകാൻ പോകുന്നത്, ആ തീരുമാനം എടുത്തിട്ട് വോട്ട് ചെയ്യട്ടെ. അല്ല എന്ന് നോക്കൂ, പാർട്ടി ഒരു ഇലക്ഷൻ അതോറിറ്റി ഒരു നിർദ്ദേശം ഇറക്കിയിട്ടില്ല. അവര് പറഞ്ഞ ഭാരവാഹികൾക്ക് ഏത് സ്ഥാനാർത്ഥിക്കും വേണ്ടി സംസാരിക്കാൻ പാടില്ല, കാരണം അത് പാർട്ടി ഒരു സ്റ്റാൻഡ് എടുക്കുന്ന പോലെയായി. ഔദ്യോഗിക സ്ഥാനാർത്ഥി ഇല്ല എന്ന് ഗാന്ധി കുടുംബവും ഹൈക്കമാൻഡും ഇലക്ഷൻ അതോറിറ്റി ഒക്കെ പ്രഖ്യാപിച്ച ശേഷം ഒരു ഔദ്യോഗിക സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ എങ്ങനെയാണ് പാർട്ടി ഭാരവാഹികൾ ഒരാൾക്ക് വേണ്ടി സംസാരിക്കുക? അതുകൊണ്ടാണ് അവർ ആ നിയമം ചെയ്തത്. ഇത് എന്ത് നിയമമല്ല, ഞാനല്ല ഈ നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് പാർട്ടിയുടെ ഭരണഘടന പ്രകാരവും ഇലക്ഷൻ അതോറിറ്റി കൊടുത്ത നിർദ്ദേശം പ്രകാരമാണ്. അപ്പൊ അതിനനുസരിച്ച് എല്ലാവരും അതിന് പാലിക്കണം. ഞാൻ പാലിക്കുന്നുണ്ട്, മിസ്റ്റർ ഖർഗെ പാലിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവരും ചെയ്യട്ടെ. അദ്ദേഹം രാജിവെച്ചു അദ്ദേഹത്തിന്റെ സ്ഥാനത്ത്, ഞാൻ എന്റെ സ്ഥാനത്തിനെ ഒഴിവാക്കി. ഇനി അവസാനത്തിൽ നമുക്ക് ഒരു ഫെയർ ആൻഡ് ഫ്രീ ഇലക്ഷൻ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണത്. അതാണ് നടക്കാൻ ആവശ്യം. ഞാൻ വന്ന ശേഷം അത് ശരി, അത് നിങ്ങളുടെ ക്യാമറയെ ഭയപ്പെട്ടിട്ടായിരിക്കും, ആർക്കറിയാം. എന്തായാലും അവര് ഫോണിൽ എത്തിക്കാനോ പേടിക്കണ്ട. അല്ല നോക്കി, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എപ്പോഴും ഇങ്ങനൊരു തെരഞ്ഞെടുപ്പിൽ വലിയ നേതാക്കളുടെ പിന്തുണയല്ല ഞാൻ പ്രതീക്ഷിച്ചത്. ഞാൻ സാധാരണ പ്രവർത്തകരുടെ ശബ്ദം കേൾപ്പിക്കാനാണ് ഞാൻ ഇറങ്ങിയത്. കാരണം ഇപ്പോ നയിക്കുന്ന പിന്നെ നേതാക്കൾ, അവർക്കെന്തിനാണ് അവർ പരാതി ഉണ്ടാവുക? അവരല്ലേ നയിക്കുന്നത്, അവർ തീരുമാനം, അവർ പ്രവർത്തന രീതി പോലെയല്ലേ പാർട്ടി നടക്കുന്നത്. അപ്പൊ അവരുടെ നിന്ന് എങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കും ഒരു ഒരു വേറൊരു ഒരു ഒരു റിയാക്ഷൻ ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് നേരത്തെ മനസ്സിലായി. പക്ഷേ പലവരും പാർട്ടിയുടെ അകത്ത് വിഷമം അനുഭവിക്കുന്നവരും ചില അസന്തുഷ്ടമായിരിക്കുന്നവർക്കും അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലെങ്കിൽ എന്ത് ഭയമാണ് പാർട്ടിയിൽ ആ ദുഃഖം കൂടി വന്നിട്ട് ചിലവർ പാർട്ടി വിട്ടുപോയി കണ്ടു കഴിഞ്ഞു. അതിന് നമ്മൾ നിർത്തണമെന്നുണ്ടെങ്കിൽ പാർട്ടിയുടെ അകത്ത് നമ്മൾ വേറൊരു ഔട്ട്ലെറ്റ് കൊടുക്കണം. ജനാധിപത്യ മാർഗം വഴിക്ക് നമ്മൾ ജനങ്ങൾക്ക് അവരുടെ അഭിപ്രായം കേൾപ്പിക്കാൻ, ജനങ്ങളെ പാർട്ടിയെ വലിയ ഇഷ്ടമാണ്, ഈ പാർട്ടിയാണ് നമ്മളുടെ നമ്മുടെ ശക്തി, ഈ പാർട്ടി വഴിക്കാണ് മുന്നോട്ട് പോകേണ്ടത്. പക്ഷെ പാർട്ടിയുടെ അകത്ത് അവരുടെ അഭിപ്രായം കേൾക്കാൻ ആരുമില്ല എന്ന് ജനങ്ങൾക്ക് പ്രവർത്തകർക്ക് തോന്നരുത്.
അത് അവർക്കിപ്പോൾ അവരെ കേൾക്കാനും അവരെ ശബ്ദമുയർത്താനും ഒരാൾ വന്നു എന്ന് അവർക്ക് വലിയ സന്തോഷമുണ്ട്. അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞങ്ങളെല്ലാം പാർട്ടിക്കാരാണ്. ഞങ്ങളെല്ലാവരും കോൺഗ്രസിനെ ശക്തമാക്കാനാണ് നിൽക്കുന്നത്. ആർക്കും ഈ പാർട്ടിയെ ഒരു മോശസ്ഥിതിയിൽ കാണാൻ ഇഷ്ടമല്ല. പാർട്ടി എങ്ങനെ ഞങ്ങൾ ബി ജെ പിന്റെ വലിയ വെല്ലുവിളിയുണ്ട് ഭാരതം മുഴുവൻ, അതിനെ എങ്ങനെ നേരിടാൻ നമുക്ക് സാധിക്കും, അതിനെ നേരിടാൻ ഞങ്ങൾക്ക് തന്നെ ശക്തി കൊണ്ടുവരണം. പാർട്ടിയുടെ അകത്തുള്ള പ്രവർത്തനവും ജനങ്ങളുടെ മുമ്പിലെ ഞങ്ങളുടെ പ്രവർത്തന രീതിയും ഇതെല്ലാം കാണാനാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. ഖാർഗെ സാഹബ് ഒഫീഷ്യൽ സ്ഥാനാർത്ഥിയാണെന്നുള്ളൊരു ഇമേജ് ഉണ്ടാക്കാൻ ഏതെങ്കിലും ഏംഗൾ ഗവർണറിന് ശ്രമം നടക്കുന്നതായി തോന്നിയിട്ടുണ്ടോ? അത് നിങ്ങൾ പറയുന്നു, ഞാൻ എങ്ങനെ എന്നോട് പറഞ്ഞിരിക്കുന്നു? ഞാൻ എന്റെ പാർട്ടി അധ്യക്ഷ പറഞ്ഞതല്ലേ ഞാൻ വിശ്വാസിക്കുള്ളൂ. അവർ പറഞ്ഞു ഔദ്യോഗിക സ്ഥാനാർത്ഥി ഇല്ല, മുൻ പ്രസിഡന്റും പറഞ്ഞു ഔദ്യോഗിക സ്ഥാനാർത്ഥി ഇല്ല, ഞങ്ങൾ നിഷ്പക്ഷമാണെന്ന് പറഞ്ഞവർ. ആ സ്ഥിതിയിൽ ഞാൻ വേറെ ആരെയും കേൾക്കാൻ തയ്യാറാണ്. നിങ്ങൾ പറയുന്നു ഇങ്ങനെയാണെന്ന്, പക്ഷേ മാധ്യമ വഴിക്കായിരിക്കും ജനങ്ങൾക്ക് ഇങ്ങനെയൊരു പെർസെപ്ഷൻ വന്നത്, എനിക്കറിയില്ല. പക്ഷേ വല്ലവരും വിളിച്ചു പറയണമെങ്കിൽ അവർ നമ്മളുടെ പാർട്ടി അധ്യക്ഷയുടെ വാക്ക് വിശ്വസിക്കുന്നില്ല എന്ന് കേൾക്കുമ്പോൾ എനിക്കൊരു ഒരു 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 നാണക്കേടായി തോന്നുന്നു. കാരണം അവരൊരു കാര്യം പറഞ്ഞതിന് അതിനെ ചതിച്ചിട്ട് അവരുടെ പേരിൽ വല്ലവരും സംസാരിക്കുക, നിങ്ങൾ അത് മഹാമോശമായിരുന്നു. താങ്ക് യു.